അതാണ്ട് നമ്മുടെ മൽചന്തരി വന്നിട്ടുള്ള പുതിയ കോഡ് സെറ്റ് ആണ്. ഇതാ നോക്കിയേ, നല്ല ഭംഗിയില്ലേ ഒരു ഷെയ്ഡ് കാണാനായിട്ട്. നല്ലൊരു കളർ, നല്ല ഷെയ്ഡാണ്. ഇതിന്റെ ബോട്ടം ഇങ്ങനെയാണ് വരുന്നത്. നല്ല ലെങ്തിലൊക്കെയാണ് കേട്ടോ ബോട്ടം വരുന്നത്. ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ഫാബ്രിക് ആണ്. ലൈനിങ് ഒക്കെ കൊടുത്തിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിന്റെ കളർ ചേഞ്ച് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു പിങ്ക് ഷെയ്ഡാണ്. ഇങ്ങനെ വരും. ലെങ്ത് ഒക്കെ 46 തന്നെ വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. ടോപ്പ് ഇങ്ങനെ വരും. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതൊരു പീച്ച് ഷെയ്ഡാണ്. ഇങ്ങനെയാണ് വരുന്നത്. ബോട്ടം ഇങ്ങനെ വരും. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലാവണ്ടർ ഷെയ്ഡിലാണ്. ബോട്ടം ഇങ്ങനെ വരുവേ.